ഇത് നമ്മുടെ വാഷ് മോട്ടറിൻ്റെ ട്രയാക്കാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇല്ലറ്റ് വരുന്ന ട്രയാക്ക് ചെറുതൊരെണ്ണം കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ വാഷ് മോട്ടറിൻ്റെ ട്രയാക്കിൻ്റെ ഇങ്ങനെ നേരെ പിടിക്കുമ്പോൾ ഇത് ഗേറ്റ്, ഇത് MT2, ഇത് MT1. അപ്പോൾ ഈ MT1 MT2 ഗേറ്റ്, അപ്പോൾ നടുക്ക് MT2 വരും, ഇവിടെ MT1 വരും, ഇവിടെ ഗേറ്റ് വരും. നമ്മളിനി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ തലതിരിച്ച് പിടിക്കുക. എന്നിട്ട് നമ്മൾ മൾട്ടിമീറ്ററിൻ്റെ ബസർ മോഡ് സെലക്ട് ചെയ്യുക. നമ്മൾ സാധാ ട്രാൻസ്ഫർ ചെക്ക് ചെയ്യുന്ന പോലെ നമ്മൾ ആണിത് പിടിക്കുന്നതെങ്കിലും, പക്ഷേ ഇത് ട്രാൻസിസ്റ്റർ പോലെ അല്ല. നമ്മൾ സാധാ ട്രാൻസിസ്റ്റർ എമിറ്റർ ബേസ് കളക്ടർ നോക്കുന്ന പോലെ അല്ല, ഇത് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഈ തലതിരിച്ച്